ഭരണഘടനാ ദത്തമായിട്ടുള്ള ചുമതലകൾ എല്ലാവരും നിറവേറ്റേണ്ടതുണ്ട്. ഏകദേശം ഒരു വർഷം മുമ്പ് നമ്മുടെ അസംബ്ലിയിൽ പാസാക്കിയിട്ടുള്ള യൂണിവേഴ്സിറ്റി അമെൻമെൻ്റ് ബില്ല് ഇപ്പോഴും ഒപ്പിടാതെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇരിക്കുന്നുണ്ട്. സുപ്രധാനമായിട്ടുള്ള ഒരു ബില്ലായിരുന്നു അത്. നമ്മുടെ ഓട്ടോണമസ് കോളേജുകളിലെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമൊക്കെ അനിവാര്യമായ ചില സുരക്ഷാ സംവിധാനങ്ങൾ ഉൾപ്പെടെ മുന്നോട്ട് വയ്ക്കുന്ന ആ സുപ്രധാനമായ ബില്ല് ഇപ്പോഴും ഒപ്പുവയ്ക്കപ്പെടാതെ അവശേഷിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് അതിൻ്റെ ന്യൂനതകളോ അല്ലെങ്കിൽ അപാകതകളോ ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ച് തിരിച്ചയക്കാം. ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായം ആരായാം, അതല്ലെങ്കിൽ ഈ ന്യൂനതകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചയക്കാം. പക്ഷേ അത് ചെയ്യാതെ അദ്ദേഹം അത് അവിടെ വച്ചിരിക്കുകയാണ്. ഭരണഘടനാപരമായ ചുമതലകൾ എല്ലാവരും നിറവേറ്റണം. അത് ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ മാത്രം ചുമതലയല്ല. അപ്പോൾ ഇതുവരെ ഞങ്ങളാരും തന്നെ ഗവർണർക്കെതിരായിട്ട് യാതൊരു വിധത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളും നടത്തിയിട്ടില്ല. അത് ഒരു മാന്യതയാണ്, ഒരു ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള മാന്യതയാണ് ഞങ്ങൾ ഇതുവരെ പുലർത്തി പോന്നിട്ടുള്ളത്. നമ്മളെല്ലാവരും കേരളീയ സമൂഹത്തിലെ മുഴുവൻ ആളുകളും വളരെ വ്യക്തമായി കണ്ടതാണ്, RSSന്റെ പാളയത്തിൽ പോയിട്ടാണ് ഗവർണർ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ അതിനെക്കുറിച്ച് ഞങ്ങൾ പ്രത്യേകം പറയാതെ തന്നെ കേരളീയ സമൂഹത്തിലെ, കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ തന്നെ മുഴുവൻ ആളുകളും സുവ്യക്തമായ നിലയിൽ RSSന്റെ അജണ്ട നടപ്പാക്കുക എന്നുള്ള ആ പ്രശ്നം അദ്ദേഹം ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ വിശദീകരണങ്ങൾ ആ കാര്യത്തിൽ ആവശ്യമില്ല എന്നാണ് കരുതുന്നത്. നാലാം തീയതി ചേരും, ചേരാനാണ് ഇപ്പോൾ തീരുമാനിച്ച് അറിയിപ്പ് കൊടുക്കുന്നത്. അതൊന്നും പ്രസക്തിയുള്ള കാര്യങ്ങളല്ല. സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം അത് സെനറ്റ് യോഗം ചേരുന്നതിനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് ആ സന്ദർഭത്തിൽ പരിശോധിക്കാം. എന്തായാലും സർക്കാർ ഗവർണറുമായിട്ട് നേരിട്ടുള്ള ഒരു യുദ്ധത്തിനൊന്നും തയ്യാറല്ല, അത് ചെയ്യണമില്ല, ഇതുവരെ ചെയ്തിട്ടില്ല. സംയമനത്തോടു കൂടിയാണ് ഞങ്ങളേവരും മുന്നോട്ട് പോയിട്ടുള്ളത്. പക്ഷേ വളരെ പ്രയാസപ്പെടുത്തുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഏവർക്കും വ്യക്തമാകുന്ന കാര്യമാണ്. അത് ഒഴിവാക്കാനുള്ള ചുമതല മുഖ്യമായിട്ടും അദ്ദേഹത്തിനും ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് പോകുമ്പോൾ നമുക്ക് ആലോചിക്കാം, പോയി പോണ ഘട്ടാവട്ടെ, അപ്പൊ ആലോചിക്കാം. ശ്രീമന്ത്രി ആർ ബിന്ദു മാധ്യമങ്ങളെ കാണുകയായിരുന്നു. പ്രധാനമായും നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ സർവകലാശാല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഗവർണർ സൃഷ്ടിച്ചിരിക്കുന്ന വലിയ തലവേദനകളുണ്ട് സർക്കാരിന് മുമ്പിൽ. അതുമായി ബന്ധപ്പെട്ടാണ് സംസാരിച്ചത്. സർക്കാരിന് ഗവർണറുമായി ഒരു യുദ്ധത്തിന് താല്പര്യമില്ല, അതിന് സർക്കാർ തയ്യാറുമല്ല, അങ്ങനെ സർക്കാർ പോവുകയുമില്ല. ഗവർണർ ഭരണഘടനാപരമായ ചുമതലകൾ നിറവേറ്റണം. ഈ സർവകലാശാല ബിൽ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുണ്ടെങ്കിൽ അത് തിരിച്ചയക്കുകയാണ് ഗവർണർ ചെയ്യേണ്ടത്. അതല്ലാതെ അത് വച്ചുകൊണ്ടിരിക്കുന്നത് ശരിയായ നടപടിയല്ല. ഈ സെനറ്റ് യോഗമടക്കമുള്ള കാര്യങ്ങൾ അതിൻ്റെ നടപടിക്രമങ്ങൾ അനുസരിച്ച് തന്നെ നടക്കും. ഏതെങ്കിലും തരത്തിലുള്ള രീതികളുമായി ഗവർണർ മുന്നോട്ട് പോയാൽ അത് വരുന്ന സമയത്ത് കാണാം. അത് നിയമപരമായി തന്നെ അല്ലെങ്കിൽ ഭരണഘടനാപരമായി തന്നെയാണ് ആ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അതിൽ യാതൊരുവിധ സംശയങ്ങളുമില്ല സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്. ഗവർണർ ഭരണഘടനാപരമായ ചുമതല നിറവേറ്റണം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തിൻ്റെ മുൻപിലെത്തിയിരിക്കുന്ന ബില്ലുകളിൽ തെറ്റുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അത് തിരിച്ചയക്കുകയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ അത് ഒപ്പിടാതെ അനന്തമായി വൈകിക്കുന്നത് ഭരണഘടനാപരമായ ശരിയായ രീതിയല്ല എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. അങ്ങനൊരു അവകാശവും ഗവർണർക്കില്ല എന്ന് നമുക്കറിയാവുന്നതാണ്. മറ്റൊന്ന്, ഗവർണറുമായി ഒരു നേരിട്ടുള്ള ഒരു പോരാട്ടത്തിനോ അല്ലെങ്കിൽ യുദ്ധത്തിനോ സർക്കാരിന് താല്പര്യമില്ല, സർക്കാർ അതിലേക്ക് പോവുകയുമില്ല എന്ന് മന്ത്രി ആർ ബിന്ദു ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വ്യക്തമാക്കുകയായിരുന്നു. ഷീജ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ഷീജ, ഈ ബില്ലുകളൊക്കെ ഗവർണർ ഒപ്പിടാതെ നീട്ടിക്കൊണ്ടു പോവുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള എതിരഭിപ്രായമോ അഭിപ്രായ വ്യത്യാസമോ ബില്ലുകളിൽ ഉണ്ടെങ്കിൽ അത് തിരിച്ചയക്കുകയാണ് ഗവർണർ ചെയ്യേണ്ടത്. അതാണ് ഭരണഘടനാപരമായ രീതി. അതല്ലാതെ ഒപ്പിടാതെ അനന്തമായി നീട്ടിക്കൊണ്ടു പോകാൻ കഴിയില്ല എന്നതടക്കമുള്ള കാര്യങ്ങളാണ് മന്ത്രി ചൂണ്ടിക്കാട്ടിയത്. ഒപ്പം ഒരു യുദ്ധത്തിലേക്ക് ഗവർണറുടെ നേരെ പോകാൻ സർക്കാരിന് താല്പര്യമില്ല എന്ന നിലപാടും മന്ത്രി ഈ വിഷയത്തിൽ പറയുകയുണ്ടായി. കാരണം
നമുക്കറിയാം ഈ സർവകലാശാല വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തോതിൽ പ്രതിഷേധം ഉയർന്ന തരത്തിലുള്ള നിലപാടുകളാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ബില്ലുകൾ ഒപ്പിടാത്തതുമായി ബന്ധപ്പെട്ട് സർവകലാശാല നിയമ ഭേദഗതി ബില്ല് ഉൾപ്പെടെയുള്ള നിർണായകമായിട്ടുള്ള ബില്ലുകൾ ഇപ്പോഴും ഗവർണറുടെ മുന്നിലാണ്. പക്ഷേ അതിതുവരെ ഒപ്പിടാൻ തയ്യാറായിട്ടില്ല. ഇതിൽ പ്രധാനമായും മന്ത്രി ചൂണ്ടിക്കാട്ടിക്കുന്ന കാര്യങ്ങൾ ഇവയാണ്. ഈ ബില്ലിൽ എന്തെങ്കിലും ന്യൂനതകൾ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തിരിച്ചയക്കാവുന്നതാണ്. പക്ഷേ അത്തരത്തിൽ ഒരു നടപടിയും ഗവർണർ സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണേണ്ടത്. സുപ്രധാന ബില്ലുകളാണ് ഇപ്പോഴും ഒപ്പിടാതെ അദ്ദേഹത്തിന്റെ പക്കലിരിക്കുന്നത് എന്നുള്ള കാര്യവും ചൂണ്ടിക്കാട്ടി. പക്ഷേ ഗവർണറെ വിമർശിക്കാനോ ഗവർണർക്കെതിരെ കാര്യങ്ങൾ നീക്കാനോ ഒന്നും സർക്കാർ ശ്രമിക്കുന്നില്ല. ഗവർണർക്കെതിരെ മോശമായ ഒരു പ്രതികരണം പോലും തങ്ങളുടെ ആരുടെയും ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. സർക്കാർ ഗവർണറുമായി നേരിട്ട് ഒരു യുദ്ധത്തിന് ഏതായാലും ഇല്ല എന്നുള്ള കാര്യം തന്നെയാണ് വ്യക്തമാക്കുന്നത്. പക്ഷേ ഗവർണറുടെ ഇത്തരത്തിലുള്ള നടപടികൾ നിലപാടിലൂടെ വളരെ പ്രയാസപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ സംസ്ഥാനത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒഴിവാക്കേണ്ട ഒരു സാഹചര്യം തന്നെയായിരുന്നു എന്നുള്ളതാണ് മന്ത്രി പ്രതികരിച്ചത്. ഒപ്പം തന്നെ RSSന്റെ അജണ്ട നടപ്പിലാക്കുക, അതിനുള്ള ശ്രമം മാത്രമാണ് ഗവർണറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്ന കാര്യം കൂടി മന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. തീർച്ചയായും അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമുക്കറിയാം ഗവർണർ സ്വീകരിച്ചിരിക്കുന്ന നിലപാടുകൾ അത് സർക്കാരിന് മുമ്പിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ. പക്ഷേ അപ്പോഴും ഗവർണറുമായി ഒരു പരസ്യ ഏറ്റുമുട്ടലിന് പോകേണ്ടതില്ല, കാരണം അതൊരു മര്യാദപരമായ നടപടിയല്ല എന്ന വലിയ തിരിച്ചറിവും സർക്കാർ സംവിധാനങ്ങൾ ഇവിടെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്, ഗവർണർ ഈ പ്രതിസന്ധികളെല്ലാം സൃഷ്ടിക്കുമ്പോഴും. തീർച്ചയായും പലതവണയായി ഈ വിഷയത്തിൽ സർക്കാർ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. കാരണം ഈ ബില്ലുമായി ബന്ധപ്പെട്ട് സർക്കാർ പറയുന്നത് മറ്റൊന്നുമല്ല, ഈ ബില്ലുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ, അതിൽ ന്യൂനതകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം രേഖപ്പെടുത്തി അത് തിരിച്ചയക്കാവുന്നതാണ്. പക്ഷേ അതിന് തയ്യാറാകുന്നില്ല. ജനാധിപത്യത്തിന്റെ മര്യാദകൾ പോലും ലംഘിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഗവർണറുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഭരണഘടനാ ലംഘനമാണ് ഗവർണറുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നുള്ളൊരു വിലയിരുത്തൽ നേരത്തെ തന്നെ ഉയർന്നു വന്നിരുന്നു. അത് തന്നെയാണ് ഇവിടെ വ്യക്തമാകുന്നതും. കാരണം നിലവിൽ ഒരു ബില്ല് വരുമ്പോൾ അദ്ദേഹത്തിന് സ്വീകരിക്കാവുന്ന ചില നടപടികളുണ്ട്. പക്ഷേ ഇതിൽ അത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കാതെ ഒരു പ്രതികാര മനോഭാവത്തോടെ ഒരു സർക്കാരിനെ, അതും അദ്ദേഹത്തിന്റെ തന്നെ സർക്കാർ, അദ്ദേഹം കേരളത്തിന്റെ ഗവർണറാണ്, കേരളത്തിന്റെ തന്നെ സർക്കാരിനെതിരെ ഒരു ഗവർണർ നിലകൊള്ളുന്ന ഒരു സാഹചര്യം, അതാണ് ഇവിടെ ഏറെ സുപ്രധാനമാകുന്നത്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ കഴിഞ്ഞ ദിവസം കേരള സർവകലാശാല VC നിയമനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളും ഉയർന്നു വന്നിരുന്നു. അതിനും ഗവർണർ പ്രതികാര മനോഭാവത്തോടുകൂടിയുള്ള ഒരു ഇടപെടലാണ് നടത്തുന്നത്. ഇതെല്ലാം സംസ്ഥാനത്ത് ഏറെ ദുഃഖകരമാകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കപ്പെടേണ്ടത് തന്നെയാണ് എന്ന് തന്നെയാണ് മന്ത്രി ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമപരമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് സർക്കാർ തീരുമാനം. മനു ശരി, ഷീജ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.